ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇടുക്കിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ ഈ ഗ്രൈൻഡിങ് മെഷീൻ്റെയൊക്കെ ഈ ഷാഫ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ബ്ലേഡ് സെറ്റ് ചെയ്യുന്നത്, അത് നമുക്ക് DC മോട്ടറെ സെറ്റ് ചെയ്യാം, അതിൻ്റെ ആക്സസറീസും അതെങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചു. ഇനി നമുക്കതിനകത്തുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇനി നമുക്ക് ഈ കവറിൽ നിന്നൊന്ന് പൊട്ടിച്ചെടുക്കാം. വീണ്ടും ഒരു കവറുണ്ട്, അതിനും കൂടെ ഒക്കെ സാധനം ഊരി എടുക്കാം. ഒരു പാക്കറ്റും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കതിനകത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ 2 സ്പാനറുകൾ, അതിൻ്റെ ഒരു ഷാഫ്റ്റ്, നമ്മൾ ബ്ലേഡ് ഇടുന്ന ഷാഫ്റ്റ്, അതിൻ്റെ നമ്മുടെ DC മോട്ടർ ടൈറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂവും അതിൻ്റെ കീയും LK ആണ്. പിന്നെ അതിൻ്റെ 2 ഞട്ടും, നമ്മൾ ബ്ലേഡ് ടൈറ്റ് ചെയ്യുന്ന ടൈപ്പ് 2 ഞട്ടും ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് അത് തന്നിരിക്കുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച DC മോട്ടറിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെയൊക്കെ ജസ്റ്റ് അകത്തോട്ട് കയറ്റി വിട്ടിട്ട് കീ എടുത്തൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ 2 സൈഡിൽ നിന്നും ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ടുണ്ട്. നമുക്ക് കാണാം അതിൻ്റെ ഒരു സൈഡിലെ കീയും ഞട്ടും, ഇത് അടുത്ത സൈഡിലെ ഞട്ടുമാണ്. അങ്ങനെ 2 എണ്ണം ഉണ്ട്. ഇനി അടുത്ത നമുക്ക് ഇതാണ്. ഇത് ഇങ്ങനെ ജസ്റ്റ് കയറ്റിയിട്ടിട്ട് ഇതിനകത്തോട്ടാണ് നമ്മുടെ ബ്ലേഡ് ഇടുന്നത്. ബ്ലേഡ് ഇട്ടിട്ടാണ് നമ്മൾ ഇത് വെച്ച് ടൈറ്റ് ചെയ്യുന്നത്. ഇതിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുകയാണ്. ഇനി ഈ സ്പാനർ എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു സൈഡിൽ കയറ്റിയിട്ട് ഈ ഫ്രണ്ടിലേത് ഇങ്ങനെ ഇടണം. ഇങ്ങനെ 2 ഹോളിൽ ഇട്ടിട്ട് നമ്മൾ തിരിക്കണം. തിരിക്കുമ്പം അത് ടൈറ്റായി. അപ്പോൾ അത് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇതിനകത്താണ് നമ്മൾ ബ്ലേഡ് ഇടുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ബ്ലേഡ് ഇടാൻ ടൈപ്പ്, നമ്മുടെ ഇപ്പം കമ്പി കട്ട് ചെയ്യുന്ന ടൈപ്പ് വേണമെങ്കിലും ഇടാം, തടി കട്ട് ചെയ്യുന്ന ടൈപ്പ്, അങ്ങനത്തെ ബ്ലേഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഇതിപ്പോൾ 12 വോൾട്ടിൻ്റെ മോട്ടറാണ്, എങ്കിലും ഞാനിപ്പം 9 വോൾട്ടാണ് എടുത്തിരിക്കുന്നത്. 12 വോൾട്ടിന് നമുക്ക് 9 വോൾട്ട് വെച്ചും കൊടുക്കാം, പക്ഷേ പവർ കുറവായിരിക്കും, അപ്പോൾ അതൊക്കെ കറങ്ങത്തുള്ളൂ. ഇതുപോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് തന്നെ എളുപ്പം സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ചെറിയ കട്ടയും പരിപാടി നമുക്ക് തന്നെ വീട്ടിൽ നടത്തണമെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. ഇതൊരെണ്ണം മേടിച്ച് ബ്ലേഡ് സെറ്റ് ചെയ്ത് ഈ മോട്ടർ എവിടെയെങ്കിലും ഒന്ന് കറക്റ്റ് പ്രോപ്പർ പ്ലേസിലൊന്ന് ഫിറ്റ് ചെയ്താൽ മതി. വേറെ കേസൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.